പ്രശസ്ത താരം ഹണി റോസിന്റെ ഇതുവരെയുള്ള തന്റെ കരിയറിൽ ഏറെ വ്യത്യസ്തമായ വേഷത്തിലെത്തുന്ന റേച്ചൽ എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസായി. പ്രശസ്ത സംവിധായകൻ എബ്രിഡ് ഷൈൻ സഹനിർമ്മാതാവും സഹരചയിതാവുമാകുന്ന റേച്ചൽ നവാഗതയായ ആനന്ദിനി ബാല സംവിധാനം ചെയ്യുന്നു. പോത്ത് ചന്തയിൽ നിൽക്കുന്ന ഹണി റോസിനെ അവതരിപ്പിച്ചുകൊണ്ടുള്ള സിനിമയുടെ ആദ്യ പോസ്റ്ററുകൾ വലിയ സ്വീകാര്യത നേടി. സിനിമയുടെ ടീസറും ഏവരും ഏറ്റെടുത്തിരുന്നു. ഏറെ വയലൻസും രക്തച്ചൊരിച്ചിലും നിറഞ്ഞ വ്യത്യസ്തമായ ഒരു അനുഭവം പകരുന്ന റേച്ചൽ മലയാളം കൂടാതെ കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി എന്നീ ഭാഷകളിലും റിലീസിനെത്തും. ബാബുരാജ്, റോഷൻ ബഷീർ, ചന്തു സലിം കുമാർ, രാധിക രാധാകൃഷ്ണൻ, ജാഫർ ഇടുക്കി, വിനീത് തട്ടിൽ, ജോജി, ദിനേശ് പ്രഭാകർ, പോളി വിൽസൺ, വന്ദിത മനോഹരൻ തുടങ്ങിയ പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ബാദുഷ സിൽവർ സ്ക്രീൻ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മഞ്ജു ബാദുഷ, ഷാഹുൽ ഹമീദ്, രാജൻ ചിറയിൽ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന റേച്ചൽ ഒരു റിവഞ്ച് ത്രില്ലർ ചിത്രമാണ്. രാഹുൽ മണപ്പാട്ടിന്റെ കഥയ്ക്ക് രാഹുൽ മണപ്പാട്ടും എബ്രിഡ് ഷൈനും ചേർന്ന് തിരക്കഥയൊരുക്കുന്നു. ശ്രീപ്രിയ കമ്പൈൻസിലൂടെ ബാദുഷ സിൽവർ സ്ക്രീൻ എന്റർടൈൻമെന്റ് റേച്ചൽ പ്രദർശനത്തിനെത്തിക്കും. സംഗീതം, പശ്ചാത്തല സംഗീതം ഇഷാൻ ചബ്ര, എഡിറ്റർ മനോജ്, ഛായാഗ്രഹണം സ്വരൂപ് ഫിലിപ്പ്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ ട്രെയിലർ സോഷ്യൽ മീഡിയയിലും മറ്റും തരംഗമാവുകയാണ്. ചിത്രം ഡിസംബർ ആദ്യവാരം തിയേറ്ററുകളിലെത്തും. ഞാൻ ആദ്യമായിട്ട് കാട്ടി കയറുന്ന 16ാമത്തെ വയസ്സിലാണ്. ആനക്കൊമ്പായിരുന്നടാ ലക്ഷ്യം. പുതുക്കളം സോമൻ, ചാക്കുള ജോണിച്ചൻ, ഒറ്റക്കണ്ണം പീറ്റർ, അങ്ങനെ പലരും. അയാൾക്ക് വേണ്ടി കാട് കയറിയ ഏറ്റവും പുതിയ ആളാ ജോയിനി. നമ്മുടെ നാട്ടിലെ പുതിയ താമസക്കാരനാ, ഗംഭീരവേട്ടക്കാരനാ. ഇവൻ പാലായി നേണ്ട കുത്തുകേസ് ഉണ്ടാക്കി കുറ്റിയും പറിച്ച് വന്നാന്നാ കേട്ടെ. നമ്മുടെ ബോത്തുമാരെ ചോദിച്ചാലും കായമുക്കിന് ഉറപ്പിക്കേട്ടോ അവസാന വില. ഈ കാണുന്ന പോലെയൊന്നും അല്ല, അതിന്റെ സ്വഭാവം മുഴുവൻ മാവടക്കാം. എന്താണെന്ന് അറിയും, നീ വട്ടം വെച്ച് കളിക്കുന്നോ? പ്രേമിക്കാൻ ധൈര്യമുണ്ടോ? പോത്തുജോയുടെ മോളെ പ്രേമിക്കാൻ ധൈര്യമുണ്ടോ? നീ ചൂടും കാതിൽ കാറ്റായി വിണ്ണിൽ മെയ്യാൽ വീശും പ്രേമച്ചൂടാ. ആദ്യത്തെ പുതുമഴയ്ക്ക് വേട്ടക്കാരൻ കാടുകൾ. സംഭവം കൊലപാതകം, അത് ഉറപ്പാണ്. ആരെയും സംശയമുണ്ടോ നിനക്ക്? അതെന്റെ പുറകെ തന്നെയുണ്ട്. തീ വീണത് കാട്ടിലല്ല, അപ്പന്റെ നെഞ്ചത്ത.